പരിചയമുണ്ടോ? വിശിഷ്യ ഈ കെ സമസ്തയുടെ ആളുകൾക്ക് പരിചയമുണ്ടോ? അഞ്ചാം ക്ലാസിന്റെ അഖീദ എന്ന് പറയുന്ന പാഠപുസ്തകമാ ഇന്ന് നിങ്ങൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അഞ്ചാം ക്ലാസ്സിലെ അഖീദ എന്ന പാഠപുസ്തകത്തിൽ ഇതാ നോക്കിക്കോ. ഇൽമുൽ ഉയ്ബ് എന്ന് പറയുന്ന പാഠത്തിൽ നിങ്ങൾ നോക്കിക്കോ. ഇൽമുൽ ഉയ്ബ് എന്ന് പറയുന്ന പാഠത്തിൽ അതിന്റെ 20-21 പേജ് നോക്കിക്കോ. അള്ളാഹു അല്ലാത്തവർക്ക് അദൃശ്യമറിയുമെന്ന് വരുത്തി തീർക്കാൻ ഇതാ ഖുർആനിന്റെ ആയത്തിന് കത്തിവെച്ച് പോയില്ലേ? ഖുർആനിന്റെ ആയത്തിന് മുറിച്ചു കളഞ്ഞില്ലേ? നിങ്ങൾ നോക്ക്. ആലിമുൽ ഉയ്ബി ഫലാ യുദ്ഹിറു അലാ ഉയ്ബിഹി അഹദാ ഇല്ലാ മൻ ഇർതദാ മിർ റസൂൽ എന്ന് വരുന്ന ഖുർആനിന്റെ ആയത്ത് നിങ്ങൾ നോക്ക്. അവിടെ ഏതാ ഉയ്ബിഹി അഹദാ എന്നുള്ളിടത്തെ വഖഫ് അങ്ങ് ഒഴിവാക്കിയിട്ട് ആ രണ്ട് ആയത്തും ചേർത്ത് വെച്ചിട്ട് ഇല്ലാ മനുത്തല എന്നുള്ളിടത്ത് മുറിച്ചു വെച്ചിട്ട് അല്ലാടെ ഖുർആനില് കൃത്രിമം കാണിക്കുമ്പോ അദൃശ്യകാര്യം അറിയുന്നവൻ അല്ലാഹുവാണ്. അവൻ തൃപ്തിപ്പെടുന്ന ദൂതന്മാർക്ക് അറിയിച്ചു കൊടുക്കും. അങ്ങനെ അറിയിച്ചു കൊടുക്കുമ്പോ അവരുടെ മുമ്പിലും പിമ്പിലും നാം മാലാഖമാരെ നിശ്ചയിക്കുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞ ആയത്തിനെ അതാ അല്ലാഹുവിന്റെ ദൂതന്മാരെന്ന് മുതൽ മുറിച്ചു കളഞ്ഞിട്ടോ മിർറസൂൽ എന്നുള്ളിടത്ത് മുറിച്ചു കളഞ്ഞിട്ടതാ വഖഫ് കൊടുത്തുകൊണ്ട് അല്ലാഹു അല്ലാത്തവർക്ക് അദൃശ്യമറിയാമെന്ന് വരുത്തി തീർത്തപ്പോ ഇത് അബദ്ധവശാലെ പറ്റിയതല്ല. ഇതിന്റെ അവസാനം നിങ്ങൾ നോക്കിക്കോ. പൂരിപ്പിച്ച് സാരം എഴുതുക എന്ന് പറഞ്ഞിട്ട് അതിന്റെ തദരീബാത്തിൽ മൂന്നാമത്തെ സെക്ഷനായി കൊടുത്തപ്പോ അവിടെയും പൂരിപ്പിക്കാൻ പറഞ്ഞതെന്താ ഇല്ലാമനിർത്തത. അതുവരെ ഖുർആനിന്റെ ആയത്ത് വെച്ചപ്പോ ഓ എന്റെ പാവന പുരോഹിതന്മാരെ എന്തിനാ അല്ലാടെ ഖുർആനിൽ കത്തിവെച്ചത്? ആക്ഷേപമില്ലാഞ്ഞിട്ടല്ലേ? ആദർശമില്ലാഞ്ഞിട്ടല്ലേ? ഞങ്ങളെ നിങ്ങൾ കണ്ടുപിടിച്ചോ? ഞങ്ങൾക്കതിന്റെ ആവശ്യമില്ല. കാരണം പരിശുദ്ധ ഖുർആൻ തീർച്ചപ്പെടുത്തിക്കൊണ്ട് പറയുന്ന വിഷയമല്ലേ? എന്റെ മുസ്യാക്കന്മാര് വേണമെങ്കിൽ ആയത്തൊന്ന് എഴുതി വെച്ച് പഠിച്ചോ, ഖുർആൻ ഒന്ന് നോക്കിക്കോ. അത് മുസ്ലിങ്ങളുടെ പ്രമാണമാണ് കേട്ടോ. അതൊന്ന് പഠിക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ? എന്റെ നിഷ്പക്ഷരമായ സഹോദരന്മാര് ഒരു തവണയും കാലം നിങ്ങൾ അർത്ഥസഹിതം പഠിക്കാൻ തയ്യാറുണ്ടോ? അപ്പൊ നിങ്ങൾ പറയില്ലേ പടച്ചോര് ഇത് വഹാബികളുടെ ഗ്രന്ഥാണല്ലോ നാഥാ, നമ്മൾ പറയണതൊന്നും ഇതിൽ കാണാനില്ലല്ലോ എന്ന് നിങ്ങൾ സമ്മതിച്ചു.